ഓൺ റെക്കോർഡിൽ ഇപ്രാവശ്യം പൃഥ്വിരാജ് സുകുമാരൻ. അദ്ദേഹം 1982 ജനിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അച്ഛനെ 14 വയസ്സിൽ നഷ്ടപ്പെട്ടു. സാധാരണഗതിയിൽ ഞാൻ ഓൺ റെക്കോർഡിൽ ഈ ചരിത്രം പൂർണ്ണമായും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഇപ്രാവശ്യം ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളെന്താ? ഞാൻ എല്ലാ കുട്ടികളെ പോലെയും കുട്ടിക്കാലത്ത് എപ്പോഴും ഞാനും എന്റെ അച്ഛനെ ഹീറോ വർഷിപ്പ് ചെയ്തിരുന്നു. എല്ലാ കുട്ടികൾക്കും ഒരു പ്രായത്തിൽ ഞാൻ പറയാം, എല്ലാ കുട്ടികൾക്കും ഒരു പ്രായത്തിൽ അവർ ഏറ്റവും വലിയ ഐഡൽ എന്ന് പറയുന്ന അച്ഛനാണല്ലോ. അങ്ങനെ ഒരു സ്വാഭാവികമായ അച്ഛനോടുള്ള ഒരു ആരാധന. പക്ഷെ അത് ഞാൻ കുറച്ചുകൂടി ഞാൻ വലിയ കുട്ടിയായപ്പോൾ എനിക്ക് അദ്ദേഹത്തിലുണ്ടായിരുന്ന ഒരു അക്കാഡമിക്കിനോട് ഭയങ്കരമായ ഒരു ആരാധന തോന്നിയിരുന്നു. കാരണം വീണ്ടും വീണ്ടും പഠിക്കാനും ഈ നോളജ് ശേഖരിക്കാനുമുള്ള അദ്ദേഹത്തിനുള്ളൊരു അഭിനിവേശം. എൻ്റെ വീട്ടിൽ ഞാൻ കുട്ടിക്കാലത്ത് എനിക്ക് ഏറ്റവും ഓർമ്മയുള്ള മുറി, ഞാൻ കുട്ടിക്കാലം ചിലവഴിച്ച് എൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ ഏറ്റവും ഓർമ്മയുള്ള മുറി എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ലൈബ്രറിയാണ്. അപ്പം ഞാൻ പിന്നീട് അച്ഛൻ മരിച്ച ഒട്ടേറെ പുസ്തകങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പുസ്തകങ്ങൾ. എനിക്ക് തോന്നുന്നൊരു എന്നോ ഒരിക്കലും ഒരു കൗണ്ടിങ് ഒക്കെ നടത്തിയപ്പോൾ ഓൾമോസ്റ്റ് 5000 odd ബുക്സ് ഉള്ളൊരു ഒരു മിനി ലൈബ്രറി അച്ഛനുണ്ടായിരുന്നു. അത് പിന്നീട് അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങളൊരു കുറച്ചുകൂടെ ചെറിയ വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ എൻ്റെ ചേട്ടൻ്റെ കോളേജിന് ഡൊണേറ്റ് ചെയ്തു ആ പുസ്തകങ്ങളെല്ലാം. അച്ഛൻ്റെ ലോ ബുക്സ് എല്ലാം അച്ഛൻ്റെ സുഹൃത്തായ നിങ്ങൾ തമ്മിൽ 3 വയസ്സല്ലേ പ്രായവ്യത്യാസം? 3 വയസ്സ്. ഈ ആരാധന എങ്ങനെ തോന്നി? സുകുമാരൻ നടനെ എനിക്ക് അറിയില്ല സത്യത്തിൽ. ഞാൻ അദ്ദേഹത്തിന് ഒരുപാട് സിനിമകൾ കണ്ടിട്ടില്ല. സുകുമാരൻ നടനോട് എനിക്കൊരു വലിയ ആരാധനയുമില്ല. അങ്ങനെ കമ്മ്യൂണിക്കേറ്റീവ് ആയിരുന്നു, അതിൽ ഭയങ്കര ഇഫക്റ്റീവ് ആയിരുന്നു. പക്ഷേ സുകുമാരൻ്റെ വ്യക്തിത്വത്തിനോട് എനിക്കൊരു ആരാധന തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അദ്ദേഹത്തിലുണ്ടായിരുന്ന ഒരു അക്കാഡമിക് എന്നെ ഭയങ്കരമായി അമ്പരപ്പെടുത്തിയിട്ടുണ്ട്. മരിക്കുമ്പോഴും ലോയിൽ മാസ്റ്റേഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എം എല്ലിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണ്, അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ സയൻസിൽ കറക്റ്റ് നാഗർകോവിലെ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ സയൻസിലും മാത്തമാറ്റിക്സിലും എല്ലാം ഭയങ്കരമായ നോളജ് ഉള്ളത് എനിക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി അച്ഛനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്തുകൊണ്ട് ഒരു ഇംഗ്ലീഷ് അധ്യാപകനായ അദ്ദേഹം പെട്ടെന്ന് സിനിമയിലേക്ക് വന്നു എന്ന്? അച്ഛനിഷ്ടം, അതിന് താല്പര്യമുണ്ടായിരുന്നു. സിനിമാഭിനയം എന്ന് പറയുന്നത് അച്ഛൻ്റെ കോളേജ് പഠന സിനിമാഭിനയമല്ല, അഭിനയം എന്ന് പറയുന്നത് അച്ഛൻ്റെ കോളേജ് പഠനകാലം മുതൽ അച്ഛന് താല്പര്യമുണ്ടായിരുന്നു. അച്ഛനെ ആ സിനിമയിലേക്ക് കൊണ്ടുവന്നത് അച്ഛൻ്റെ ഒരു സുഹൃത്തായി മരിച്ചു. അദ്ദേഹം ലോകുകൾ പറയുന്നതിൻ്റെ ഒരു ശൈലി, ആ ഒരു ഭാഷാജ്ഞാനം അച്ഛൻ്റെ അധ്യാപകനിലൂടെയാണ് സിനിമയിൽ പോലും എത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആവശ്യമില്ലാത്ത ഒരു അക്ഷരസ്ഫുടത പല സ്ഥലങ്ങളിലും ഉണ്ട്. അതായിരുന്നു അന്ന് ആൾക്കാർ ഇഷ്ടപ്പെട്ടിരുന്ന ഭർത്താവും അച്ഛനും ആയിരുന്നു സുകുമാരൻ. എനിക്കത് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് എന്ന് തോന്നുന്നു എനിക്കറിയാം. പക്ഷേ ആ ഒരു വ്യതിയാനം എനിക്ക് തോന്നുന്നു പ്രോബബ്ലി അച്ഛനും നടൻ്റെ കഴിവ് തന്നെ ആയിരിക്കും. പിന്നെ അച്ഛനെ ഞാൻ പല കാലഘട്ടങ്ങളിലും പല സ്ഥലങ്ങളിലും അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്ന സെറ്റുകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഇവിടെ KSFDC ചെയർമാനായിരുന്ന കാലത്തും ഒക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഈ പറയുന്ന പൃഥ്വി പറയുന്ന ഈ മട്ടിലാണ്. ഓരോരുത്തർക്കും ഓരോ മനുഷ്യൻ, ഓരോ വ്യക്തിക്കും അദ്ദേഹം വ്യത്യസ്തനായ ഒരു മനുഷ്യനായിരുന്നു. തീർച്ചയായിട്ടും ആയിരിക്കാം. കാരണം ഈ പറയുന്ന പോലെ എനിക്കറിയാവുന്ന എൻ്റെ അച്ഛനും എൻ്റെ സഹപ്രവർത്തകർ, ഞാനൊരു സിനിമാ നടനായതിൽ പിന്നെ എൻ്റെ സഹപ്രവർത്തകർക്ക് അറിയാവുന്ന സുകുമാരൻ എന്ന നടനും വളരെ വ്യത്യാസമുണ്ട് അല്ലേ? അദ്ദേഹത്തിന്റെ ഒരു വല്ലാത്ത ഒരു ഇതാണ്. അച്ഛൻ ആദ്യം അഭിനയിച്ചത് നിർമാലിയാണല്ലോ. അതെ. അമ്മ ആദ്യം അഭിനയിച്ചത് അരവിന്ദന്റെ ഉത്തരയാണത്തിലാണ്. ഇത് ഇക്കാലത്ത് എന്തു തോന്നിയിരുന്നു? ഞാൻ ഈ നിർമാലിയും ഉത്തരയാണ് ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ ഒരു കണ്ടിട്ടില്ലേ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ ഒരു പ്രിന്റോ CD ഒന്നും മല്ലിക സുകുമാരൻ ഇത് കാണുന്നുണ്ടല്ലോ. അതിന്റെ പ്രിന്റോ VCD ഒന്നും എനിക്ക് കിട്ടിയിട്ടുമില്ല. ഇന്നുവരെ ഒരു ചാനലിൽ ആ സിനിമ കാണിച്ച് ഞാൻ കണ്ടിട്ടുമില്ല. നിർമാലി ഞാൻ ചാനലിൽ കണ്ടിട്ടുണ്ട്. പിന്നെ തുടർന്ന് നിർമാലിയത്തിന്റെ VHS കാസറ്റ് എന്റെ വീട്ടിലൊരാൾ കൊണ്ട് തന്നിട്ടുണ്ട്. നിർമാലി അതുകൊണ്ട് ഞാൻ കാണാൻ പറ്റും. ഉത്തരായനം എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സിനിമയുമായിരുന്നു. അരവിന്ദൻ എന്റെ ഒരു ഗുരുതുല്യനായ മനുഷ്യനുമാണ്. ആ സിനിമ എവിടെയെങ്കിലും ഉള്ളവർ എന്തെങ്കിലും പൃഥ്വിരാജിനെങ്കിലും തീർച്ചയായിട്ടും, അത് എന്റെ ഒരു റിക്വസ്റ്റ് ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് കിട്ടിയ വലിയ ഉപകാരമായിരുന്നു. ഇതൊരു വല്ലാത്ത കുടുംബം. ജ്യേഷ്ഠൻ ഇന്ദ്രജിത്ത് പൂർണിമ എല്ലാവരും സിനിമയായി ബന്ധപ്പെട്ട് ജീവിച്ചിരിക്കുന്നവർ, എക്സെപ്റ്റ് യുവർ വൈഫ് സുപ്രിയ. സുപ്രിയ ഇപ്പൊ എവിടെയാ? സുപ്രിയ ഇപ്പൊ ട്രിവാൻഡ്രത്തുണ്ട്. ഞാനിപ്പോ 2 ദിവസം ട്രിവാൻഡ്രത്തുന്നപ്പോ എന്റെ കൂടെ തൊഴിൽപരമായി ബോംബെയിലല്ലേ? ബോംബെയിലാണ് സുപ്രിയ. കല്യാണത്തിന് തൊട്ട് മുമ്പ് ഒരു 6 മന്ത്സ് ലീവ് എടുത്തിരുന്നു. ലീവ് കാലാവധി കഴിഞ്ഞാൽ തിരിച്ച് ജോയിൻ ചെയ്യണം, ബോംബെ ഓഫീസിലേക്ക് ജോയിൻ ചെയ്യണം. സോ ആ ഒരു ലീവ് കാലാവധി ഇപ്പോൾ എന്നോടൊപ്പം സഞ്ചരിച്ച് ആഘോഷിക്കുകയാണ്.
ഈ കുട്ടിക്കാലത്തെ പഠനത്തെ കുറിച്ച് പറയൂ. സെയിന്റ് മേരീസ് പൂജപ്പുര, അതിനു മുമ്പ് കിൻഡർ ഗാർഡൻ എന്ന് പറയുന്നത് ചെന്നൈയിലായിരുന്നു, ശ്രൈൻ വേളാങ്കണ്ണി സ്കൂളിലായിരുന്നു എൽ കെ ജി പഠിച്ചത്. ആ സമയത്ത് ആ കാലഘട്ടത്തിലാണ് മലയാള സിനിമ മദ്രാസിൽ നിന്നും മാറി തിരിച്ച് കേരളത്തിലെത്തുന്നത്. അതിനുമുമ്പ് മിക്ക മലയാള സിനിമകളും മദ്രാസിലായിരുന്നു ഷൂട്ടിംഗ് അച്ഛൻ്റെ ഉൾപ്പെടെ. അങ്ങനെ എൽ കെ ജി ലോവർ കിൻഡർ ഗാർഡൻ കഴിഞ്ഞ് ഒരു വർഷം അപ്പർ കിൻഡർ ഗാർഡൻ മാത്രം ഇവിടുത്തെ എൻ എസ് എസിന്റെ പെരുന്താനിയിലെ സ്കൂളിൽ ഞാൻ പഠിച്ചു, യു കെ ജി മാത്രം. അതിനുശേഷം നമ്മൾ അച്ഛൻ ആ സമയത്ത് കരമനയ്ക്ക് അടുത്തൊരു വീട് വാങ്ങിക്കുകയും അങ്ങോട്ട് താമസം മാറുകയും ചെയ്തപ്പോൾ പൂജപ്പുരയുണ്ടായിരുന്ന സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിലാണ് അഞ്ചാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത്. അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്റെ ചേട്ടൻ കൃത്യം എട്ടാം ക്ലാസ് കഴിഞ്ഞു, മൂന്ന് വർഷത്തെ ആ വ്യത്യാസം കാരണം. അപ്പൊ ആ വർഷം സൈനിക് സ്കൂളിലേക്ക് പ്രവേശനം ആറിലും ഒൻപതിലേക്കുമായിരുന്നു. അങ്ങനെ അച്ഛനാണ് നമ്മളോട് പറഞ്ഞത് ഇങ്ങനൊരു സ്കൂളുണ്ടെന്ന്. പക്ഷെ നമ്മളെ അതിലേക്ക് അച്ഛൻ എത്തിച്ചത് രണ്ടുപേരോടും പറഞ്ഞു നിങ്ങൾക്ക് കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്, കാരണം ഭയങ്കര ടഫാ എൻട്രൻസ് എഴുതണം. അപ്പൊ ടഫ് എന്ന് പറയുമ്പോൾ ഉടനെ നമ്മൾക്കുള്ളിലെ ഒരു മത്സരാർത്ഥി ഉണരുമല്ലോ. അങ്ങനെയാണ് ചേട്ടനും ഞാനും എൻട്രൻസ് എഴുതിയത്. രണ്ടു പേർക്കും ആ വർഷം അഡ്മിഷൻ കിട്ടി. അങ്ങനെ ചേട്ടൻ ഒൻപതിലും ഞാൻ ആറിലുമായിട്ട് ഒരേ വർഷം ഒരുമിച്ച് സൈനിക് സ്കൂളിൽ ജോയിൻ ചെയ്തു. ജ്യേഷ്ഠൻ എന്നുള്ളതിലുപരി എന്റെ സുഹൃത്തായിരുന്നു, ഇപ്പോഴും അതെ. അയ്യോ ഒരു എന്നെയോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടണ്ടായിരുന്നു കൊച്ചുകുട്ടികളായിരുന്നപ്പോ. അച്ഛൻ തല്ലാറുണ്ടായിരുന്നു ഇല്ല? അച്ഛൻ അങ്ങനെ വളരെ അപൂർവമായിട്ടേ വഴക്ക് പറഞ്ഞിട്ടുള്ള എന്റെ എന്തെങ്കിലും അമ്മയാണ് കുറച്ചുകൂടെ ശാസിച്ചിട്ടുള്ളത്. കാരണം കൂടുതൽ വീട്ടുകാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് അമ്മ തന്നെയാണ്. അച്ഛൻ പലപ്പോഴും അച്ഛന്റെ തിരക്കുകൾ, ഔദ്യോഗിക തിരക്കുകൾ, വീട്ടിൽ വരുമ്പോഴും വീടിന്റെ കാര്യങ്ങളുടെ ഒരു തീരുമാനം അച്ഛനായിരുന്നില്ല എടുക്കുന്നത്, അമ്മയായിരുന്നു എടുക്കുന്നത്. പിന്നീട് ഭാരതീയ വിദ്യാഭവൻ. ഞാൻ പത്താം ക്ലാസ്സിലായപ്പോൾ ഈ അതിനെയും പറഞ്ഞു സൈനിക് സ്കൂളിൽ, ഈ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കലില്ല, കാരണം അവിടെ ഡേ സ്കോളറായിട്ട് പഠിക്കാൻ പറ്റില്ല. അവിടെ സ്കൂളിൽ തന്നെ താമസിക്കണം എന്നുള്ളതാണ് അവിടുത്തെ ലോ. അപ്പം ഞാൻ പത്താം ക്ലാസ്സിലായപ്പോഴാണ് അച്ഛൻ മരിച്ചത്. അപ്പം അച്ഛൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ചേട്ടൻ ട്വൽത്തിൽ നിന്ന് സൈനിക് സ്കൂളിൽ നിന്ന് പാസ്ഔട്ടായി തമിഴ്നാട്ടിലൊരു കോളേജിൽ എഞ്ചിനീയറിംഗിന് ചേർന്നു. അപ്പോൾ ഹി വാസ് ഓൾറെഡി ഇൻ എ ഹോസ്റ്റൽ ഇൻ ദ കോളേജ്. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും ഹോസ്റ്റലിലാണെങ്കിൽ അമ്മ തനിച്ചാകും എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഞാൻ സൈനിക് സ്കൂളിൽ നിന്ന് വിഡ്രോ ചെയ്ത് ഭാരതീയ വിദ്യാഭവനിൽ ജോയിൻ ചെയ്തു. അവിടെയാണ് ഞാൻ പത്താം ക്ലാസ്സിന്റെ ഒരു പകുതിയും പിന്നെ ഇലവൻത്തും ട്വൽത്തും പഠിച്ചത്. ദാറ്റ് വാസ് യുവർ ഡിസിഷൻ? അതെ, എന്റെ തീരുമാനമായിരുന്നു. ആൻഡ് വാട്ട് റിയലി പ്രോംപ്റ്റഡ് മീ ടു ഡു ദാറ്റ് ഇസ് എന്റെ വൺ ഓഫ് മൈ ഫേവറേറ്റ് ടീച്ചേഴ്സ്, എന്നെ ഏറ്റവും അടുത്ത് എനിക്ക് അറിയാവുന്ന ഒരു ടീച്ചർമാരിലൊരാൾ, പ്രേംസി നായർ എന്ന് പറയുന്ന എന്റെ ഇംഗ്ലീഷ് ടീച്ചർ, അതിന് തൊട്ട് മുമ്പിലത്തെ വർഷം സൈനിക് സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്തിട്ട് ഭാരതീയ വിദ്യാഭവന്റെ പ്രിൻസിപ്പലായിട്ട് ചാർജ് എടുത്തു. അപ്പൊ ദെൻ മൈ ഓട്ടോമാറ്റിക് ചോയ്സ് വാസ് പി സി എൻ സാർ അവിടെ ഉണ്ടെന്ന് പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുകയായിരുന്നു. കൊള്ളാം. എങ്ങനെയാ ഈ ഓസ്ട്രേലിയ ടാസ്മാനിയ ഹോട്ടൽ മാനേജ്മെന്റ്? അങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഹോട്ടൽ മാനേജ്മെന്റ് ആയിരുന്നില്ല, ഇൻഫർമേഷൻ ടെക്നോളജി ആയിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അത് ട്വൽത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഞാൻ ട്വൽത്തിൽ പഠിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു സോ കോൾഡ് എഞ്ചിനീയറിംഗ് ആൻഡ് മെഡിസിൻ മേനിയ നടക്കുന്നത്. ഒന്നുകിൽ എഞ്ചിനീയർ അല്ലെങ്കിൽ ഡോക്ടർ എന്ന് പറയുന്ന എല്ലാവരും. അപ്പൊ എനിക്കെന്തോ ട്വൽത്ത് ജോയിൻ ചെയ്തപ്പോൾ തന്നെ ഈ ഒരു എൻട്രൻസ് പാച്ചിലേക്ക് കൂടണം എന്നുള്ളൊരു താല്പര്യം എനിക്കില്ലായിരുന്നു. അത് ഞാൻ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ട്വൽത്ത് കഴിഞ്ഞാൽ എൻട്രൻസ് എഴുതിയില്ല, ഒരു എൻട്രൻസ് ഞാൻ എഴുതിയില്ല, അത് കിട്ടിയാലും എനിക്ക് വേണ്ട എന്നുള്ളതിൽ എന്തുകൊണ്ട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഒരു 9 to 5 ജോബ് എന്ന് പറയുന്നതിനോട് എനിക്കൊരു ഭയങ്കരമായ വിരക്തി ഉണ്ടായിരുന്നു. അല്ല, ഇപ്പൊ എന്താ വെച്ചാല് ദർ ഇസ് എ ബിഗ് അൺപ്രഡിക്റ്റബിലിറ്റി അസോസിയേറ്റഡ് വിത്ത് ഇറ്റ്. ഐ ആം ഓൺലി ആസ് ഗുഡ് ആസ് മൈ ലാസ്റ്റ് ഫ്രൈഡേ. എന്റെ മൂന്ന് സിനിമകൾ അടുപ്പിച്ച് മോശമായാൽ നാലാമത്തെ സിനിമയ്ക്ക് ടേക്കേഴ്സ് ഉണ്ടാവില്ല എന്നുള്ളത്. അല്ല, 10 to 5 ഇസ് വാട്ട് ഐ മെന്റ് ഇസ് ദ പ്രെഡിക്റ്റബിലിറ്റി ഓഫ് ഇറ്റ്. ഇന്ന് വൈകുന്നേരം തിരിച്ച് വീട്ടിലെത്തുമ്പോൾ നാളത്തെ ജോലി എന്താണെന്ന് ആൾറെഡി അറിയാവുന്ന ഒരു പ്രെഡിക്റ്റബിലിറ്റി ഉണ്ട്. ആ പ്രെഡിക്റ്റബിലിറ്റിയോട് എനിക്ക് സി അതിൽ സേഫ്റ്റി കണ്ടെത്തുക, അതിലൊരു സുഖം കണ്ടെത്തുന്നവർ ഒരുപാട് പേരുണ്ട്. ആൻഡ് ഐ അപ്രീഷിയേറ്റ് ഇറ്റ്. ലൈഫ് വിൽ ബി വെരി ഓർഗനൈസ്ഡ്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു വളരെ ഓർഗനൈസ്ഡ് പ്രെഡിക്റ്റബിൾ ലൈഫിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എൻട്രൻസ് ഒന്നും എഴുതിയില്ല, ആകെ ഒരു എൻട്രൻസ് എഴുതിയുള്ളൂ. വിച്ച് വാസ് പ്രേക്ഷകരെ പൃഥ്വിരാജ് പറയുന്നത് ഒരു പ്രശസ്തരായിട്ടുള്ള തത്വചിന്തകർ പറഞ്ഞ ഒരു കാര്യമാണ്, അദ്ദേഹം അത് വായിച്ചിട്ടുണ്ടാവും. എവരി റൊട്ടീൻ ഈസ് എ കോംപ്രമൈസ് ഓൺ യുവർ ക്രിയേറ്റിവിറ്റി. അതല്ലേ ഉദ്ദേശം? ആക്ച്വലി ആദ്യത്തെ സിനിമ നന്ദനം. അതെ, 2002 ആദ്യം അഭിനയിച്ച സിനിമ എന്ന് എടുത്ത് പറയേണ്ടി വരും. കാരണം ഞാൻ ആദ്യം അഭിനയിച്ച സിനിമയായ നന്ദനം എന്റെ മൂന്നാമത് റിലീസായ സിനിമയാണ്.